ഹലോ. കുറേ നാളായി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കേട്ടോ. ഇത് ഒരു ബർത്ത്ഡേ വീഡിയോ ആണ്. മാർച്ച് 4 എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അന്നെടുത്ത വീഡിയോ ആണ് ഇന്നേ പോസ്റ്റ് ചെയ്യാൻ ടൈം കിട്ടിയുള്ളൂ കേട്ടോ. കേക്ക് വാങ്ങി നമ്മൾ ബത്തേരിയിൽ നിന്നാണ്. സൂപ്പർ കേക്കായിരുന്നു കേട്ടോ. മുന്നേ ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഞാൻ കേക്ക് വാങ്ങിക്കുള്ളൂ എന്ന്. അങ്ങനെ എല്ലാ ബർത്ത്ഡേക്കും ഒരു കേക്ക് അത് നിർബന്ധമാണ്. അത് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത്രയും നാളായിട്ടും എല്ലാ കൊല്ലം കേക്ക് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടുതൽ നമ്മൾ പിസ്സ വാങ്ങിയിരുന്നു. മക്കൾ കുറച്ച് ദിവസമായിട്ട് പറയുന്നു പിസ്സ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പാപ്പ ജോണിൽ പോയി 2 പിസ്സയും വാങ്ങിയിരുന്നു. കൂടാതെ നമ്മൾ വേറൊരു ഡിഷും കൂടി വാങ്ങിയിരുന്നു കേട്ടോ. ഒരു ബീഫ് ഡ്രൈ ഫ്രൈ, പിന്നെ ഒരു അപ്പം പൊള്ളിച്ചതാണ്. ബീഫ് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അപ്പം എന്ന് പറയുന്നത് അതിനകത്ത് ബീഫും ചിക്കൻ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് വാങ്ങിയത്. പക്ഷേ ചിക്കൻ ഭയങ്കര ഡീപ്പ് ഫ്രൈ ആയിരുന്നു, പിന്നെ ബീഫ് അതിനകത്ത് ഉണ്ടായിരുന്നില്ല. അങ്ങനെ മൊത്തത്തിൽ ആ ഒരു ഡിഷ് വളരെ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു കേട്ടോ, ഒട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഫിലിമിനാട്ടോ പോയത്. മസ്തിഷ്കം പറഞ്ഞാൽ കാണാൻ പോയി. നമ്മൾ സൂക്കിലാണ് കാണാൻ, നോവോ സിനിമയിലാണ് കാണാൻ പോയത്. ആരും ഉണ്ടായിരുന്നില്ല. ഇതൊരു ഗ്രീൻ തീമായിരുന്നു കേട്ടോ ഈ തിയേറ്റർ. എനിക്ക് ആ സിനിമ അത്രയും കണ്ട് അഡ്ജസ്റ്റ് ആയില്ല.